72 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ശിരൂരിലെ ഗംഗാവലിപ്പുഴയിൽ നിന്നും അർജുന്റെ ചേതനയേറ്റ മൃതദേഹവുമായി മടങ്ങുന്ന കാഴ്ച മലയാളികൾക്ക് നൊമ്പരമായിരുന്നു. എന്നാൽ നീണ്ട 56 വർഷത്തെ തിരച്ചിലിനൊടുവിൽ ഒരു മലയാളി സൈനികന്റെ മൃതദേഹവുമായി ചണ്ഡീഗഡിൽ നിന്ന് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ഇന്ത്യൻ സൈന്യം എത്തിയ കാഴ്ച അതിലും വേദനാജനകമാണ്. 1968 ഉണ്ടായ സൈനിക വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാന്റെ മൃതദേഹം വിലാപയാത്രയോടെ ഇന്ന് നാട്ടിലെത്തിച്ചു. തോമസ് ചെറിയാന്റെ ഉൾപ്പെടെ 4 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ മഞ്ഞുമലയിൽ നിന്ന് കണ്ടെടുത്തത്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ ദൗത്യമായിരുന്നു ഹിമാചൽ പ്രദേശിലെ റൊത്തങ് പാസിലെ മഞ്ഞുമലയിൽ തകർന്ന വിമാനത്തിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നത്. ജീവനക്കാരടക്കം 102 പേരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും മരിച്ചിട്ടും സൈന്യം തിരച്ചിൽ തുടർന്നു. 1946 ജൂൺ 13 പരേതനായ OM തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ 5 മക്കളിൽ 2ാമനായി തോമസ് ചെറിയാന്റെ ജനനം. 18 വയസ്സിൽ സൈന്യത്തിൽ ചേർന്നു. ക്രാഫ്റ്റ്സ്മാനായി ലഡാക്കിലായിരുന്നു ആദ്യ നിയമനം. എന്നാൽ പരിശീലനം പൂർത്തിയാക്കി ലേ ലഡാക്കിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 22 വയസ്സ് മാത്രം. ഏവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് 1968 ഫെബ്രുവരി 7 അപകട വിവരം പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് എത്തിയത്. സൗമ്യനും പഠനത്തിൽ മിടുക്കനുമായിരുന്ന തോമസ് നാട്ടിലേറെ പ്രിയപ്പെട്ടവനായിരുന്നു. സുഹൃത്തുക്കൾക്ക് പോലും തോമസിനെ പറ്റി പറയുമ്പോൾ വലിയ ആവേശമാണ്. തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരനും സൈനിക സേവനം തന്നെയാണ് ചെയ്തിരുന്നത്. അനുജനെ കാണാനില്ലെന്ന വാർത്ത വന്ന് 10 വർഷത്തിനു ശേഷം അദ്ദേഹം തന്റെ സൈനിക ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തി. ഇതിനിടയിലും തിരച്ചിൽ തുടരുന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്ത് കുടുംബത്തിന് ലഭിക്കാറുണ്ടായിരുന്നു. വലിയ പ്രതീക്ഷകളാണ് കുടുംബത്തിന് ഈ കത്തുകൾ നൽകിയിരുന്നത്. അവസാനമായി 2003 കത്ത് ലഭിക്കുന്നത്. മകൻ തിരികെ വരുമെന്ന് ആ അച്ഛനും അമ്മയും അവരുടെ അവസാന നാളുകളിൽ പോലും വിശ്വസിച്ചിരുന്നു. അനിയന് ജോലി കിട്ടിയതറിഞ്ഞ് യാത്രയാക്കാൻ നാട്ടിലെത്തിയപ്പോഴാണ് തോമസിനെ വീട്ടുകാർ അവസാനമായി കാണുന്നത്. പിന്നീട് ആരും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അവസാനം സൈനിക അകമ്പടിയോടെ തോമസ് ചെറിയാന്റെ മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ മഞ്ഞുമലയിൽ ബാക്കിയായ തോമസിനെ ഇങ്ങനെയെങ്കിലും ഒന്ന് കാണാനായല്ലോ എന്ന ആശ്വാസം മാത്രമാണ് സഹോദരങ്ങളുടെ കണ്ണുകളിൽ.